ഹായ് എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ് ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്. നമ്മുടെ വാട്സപ്പും നമ്മുടെ മൊബൈൽ ഫോണിന്റെ വോളിയം ബട്ടനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ചെറിയൊരു ബന്ധമുണ്ട്. നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആ വാട്സപ്പ് ചാറ്റ് ഒരിക്കലും ഓപ്പൺ ആവത്തില്ല. പക്ഷെ ആ ഒരു വോളിയം ബട്ടന്റെ മുകളിൽ ഒരു മൂന്നോ നാലോ പ്രസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പാസ്വേഡ് നിക്കി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വാട്സപ്പ് ഓപ്പൺ ആവുകയുള്ളൂ. അല്ലാതെ നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ ചാറ്റ് ഹിസ്റ്ററിയും കാണാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു മെത്തേഡാണ്. അതിന്റെ ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. കൂട്ടുകാർ അതിൽ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ഇതിന്റെ പ്രവർത്തന രീതി കൂട്ടുകാർ വീഡിയോ അവസാനം വരെ കാണണം, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇനി അതിലേക്ക് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോക്ക് മുകളിൽ വെച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ കൂട്ടുകാരുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും കൂട്ടുകാർക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ, അതിന് മേലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെറ്റ് വോളിയം കീ പാറ്റേൺ എന്നുള്ളൊരു ഭാഗം കാണിക്കും. അപ്പോൾ നമ്മുടെ കീബോർഡ് ഈ ഒരു ഇതില്ല, വോളിയം കീ, ഈ വോളിയത്തിൻ്റെ കീൻ്റെ മേലെ ഒന്ന് മേലത്തെ ഭാഗം നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിൽക്കാം, മേലത്തെ ഒരു ഭാഗം നിൽക്കുക. അപ്പോൾ മേലേക്ക് ഒരു ആരോ മാർക്ക് ഇവിടെ വന്നാൽ നിൽക്കും. ഇനി താഴേക്ക് ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. വീണ്ടും മേലേക്ക് ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വീണ്ടും ഒരു ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നാല് പാസ്വേഡ് ഞാനവിടെ സെറ്റ് ചെയ്തു. ഒന്ന് മേലേക്ക്, താഴേക്ക്, മേലേക്ക്, താഴേക്ക്. ഓക്കെ, ഇത് നമുക്ക് ഓർമ്മ വേണം കേട്ടോ, എപ്പോഴും നിങ്ങൾ മറന്നു പോകരുത്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ സാധിക്കും. എന്നുവെച്ചാൽ നെക്സ്റ്റ് ബട്ടൺ, താഴെയുള്ള നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും അതുപോലെ തന്നെ ഒന്നും കൂടി അടിച്ചു കൊടുക്കുക. മേലേക്ക്, താഴേക്ക്, മേലേക്ക്, താഴേക്ക്. ഓക്കെ, എന്നുവെച്ചാൽ കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഉണ്ട്. ആ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നമ്മൾ എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. വിച്ച് യുവർ നമ്പർ, പുതിയ നെയിം ഓഫ് യുവർ ഗ്രാൻഡ് ഫാദർ. ഓക്കെ, അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് എൻ്റെ മുഹമ്മദ്, നമുക്ക് ഇഷ്ടമുള്ള കൊടുക്കട്ടോ. ഇഷ്ടമുള്ള കൊടുത്തതിന് ശേഷം ആ ഈ ഒരു പാസ്വേഡ് ഒരിക്കലും നിങ്ങൾ മറന്നു പോയത്, ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ മറന്നു പോയത്, കാരണം പാറ്റലോക്ക് പിന്നെ മറന്നു പോയാൽ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഓക്കെ, നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരു ഗ്രാൻഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇതൊന്ന് ഓക്കെ കൊടുക്കുക. ഓക്കെ, നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഇവിടെ കാണിക്കുക. അതിൻ്റെ മേലെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക, ബാക്ക് അടിക്കുക. വീണ്ടും താഴെയുള്ള ഡിസ്പ്ലേ ഓവർ ദി ആപ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക, ബാക്ക് അടിക്കുക. എന്നുവെച്ചാൽ ഫിനിഷ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ആപ്പ് ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാകും. ഇവിടെ നമുക്ക് കീബോർഡിൽ നമുക്ക് എന്ത് എഴുതണമെങ്കിൽ എഴുതാം, നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഓക്കെ, ഇനി നമുക്കത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ആ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ആ കീബോർഡ് നേരത്തെ നമ്മൾ ഇവിടെ നിൽക്കിയിട്ടുള്ള കീബോർഡ് ഇല്ലേ, അതായത് വോളിയം കീ, അത് മേലക്ക്, താഴേക്ക്, മേലക്ക്, താഴേക്ക്. അപ്പോൾ ഓപ്പണായി. ഓക്കെ, ഓപ്പൺ ആയി വരുന്ന സമയത്ത് നമ്മുടെ മൊബൈലിൽ ഏതൊക്കെ ആപ്ലിക്കേഷൻസ് ഉണ്ടോ ആപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് ലോക്ക് ചെയ്യാൻ സാധിക്കും. അതിന് മേലായിട്ട് ഇവിടെ ഒരു എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്യാം. എന്നുവെച്ചാൽ താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് ഇവിടെ നിന്ന് കൊണ്ട് സെലക്ട് ചെയ്യുക. വേണ്ടില്ലേ, വാട്സപ്പിൻ്റെ ജസ്റ്റ് അടുത്തൊരു ചെറിയൊരു ലോക്ക് ബട്ടൺ, ആ ലോക്ക് ബട്ടൺ മേലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഒരു ബ്ലാക്ക് എന്നുള്ളൊരു ഭാഗം ആയിരിക്കും, അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ട്രാൻസ്പെറൻറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, ട്രാൻസ്പെറൻറ്റ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് ബാക്ക് അടിക്കാം. നമ്മുടെ വാട്സപ്പ് ജസ്റ്റ് നോക്കാം. നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ തന്നെ സാധിക്കുകയില്ല, ഇതുപോലെ ഹാങ് ആയി കിടക്കുന്ന പോലെ ആയിരിക്കും അവർക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തിട്ടുള്ള ആ കീബോർഡിൽ, സോറി, ആ വോളിയം കീയിലുള്ള ആ ഒരു പാറ്റേൺ നമ്മൾ അവിടെ അടിച്ചു കൊടുത്താൽ മാത്രമേ ഇതുപോലെ ഓപ്പൺ ആവുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഒന്നുകൂടി നമ്മുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിൽ ഒരു സെറ്റിങ്സ് കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കാണിക്കാം. ഓക്കെ, ഒന്നല്ല രണ്ട് സെറ്റിങ്സ് കൂടി ഉണ്ട്. ഞാൻ ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്തു. നേരത്തെ കൊടുത്തിട്ടുള്ള ആ ഒരു പാസ്വേഡ്, നമ്മുടെ വോളിയം കീയിലുള്ള ആ പാസ്വേഡ് അതുപോലെ ഞാനിവിടെ എൻ്റർ ചെയ്യുന്നു. ഓക്കെ, ഇനി നമുക്ക് വാട്സപ്പിൻ്റെ അടുത്തായിട്ട് നമുക്ക് അതായിരിക്കും ട്രാൻസ്പെറൻ്റ് ആയിരുന്നു നമ്മൾ നേരത്തെ കൊടുത്തത്, നമുക്ക് ബ്ലാക്ക് ആക്കാം. അതായത് ബ്ലാക്ക് ആക്കി കഴിഞ്ഞാൽ ആരെങ്കിലും ഓപ്പൺ ചെയ്ത സമയത്ത് ബ്ലാക്ക് ആയിട്ടായിരിക്കും കാണിക്കുക. ഓക്കെ, ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ വാട്സപ്പ് ഒന്ന് ബാക്ക് എടുത്തിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. ഉണ്ടോ, അപ്പോൾ ബ്ലാക്ക് ആയി മാറി. നമ്മുടെ സ്ക്രീനും മുകളിലൊക്കെ കാണിക്കുന്നത്, ടൈമും ഡേറ്റും ഒക്കെ കാണിക്കുന്നത്, പക്ഷേ നമുക്ക് ഇത് ബ്ലാക്ക് ആയിട്ടാണ് അവർക്ക് കാണിക്കുക. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വോളിയം ബട്ടൺ പാസ്വേഡ് സെറ്റ് ചെയ്ത് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഓപ്പൺ ആവുകയും ചെയ്യും. ഓക്കെ, നല്ലൊരു ആപ്ലിക്കേഷൻ ആണ്. നമുക്ക് ഇതിലൊരു ഓപ്ഷനും കൂടി ഉണ്ട്, നമ്മുടെ ഫോട്ടോ സെറ്റ് ചെയ്യാൻ സാധിക്കും. ആ അതെങ്ങനെയെന്ന് നോക്കാം. ഓക്കെ, അതിന് നമ്മൾ ആ ബ്ലാക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് കസ്റ്റംസ് എന്നുള്ള ഭാഗം ആയിരിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷനൊക്കെ അലോ ചെയ്യുക. എന്നുവെച്ചാൽ താഴെയുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഗാലറിയിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ, നമ്മുടെ കുട്ടിയുടെയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇമോജികളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, ആ ഫോട്ടോ ആവശ്യാനുസരിച്ച് നമുക്ക് ഇതുപോലെ ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, ഇത് കറക്റ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ക്രോപ്പ് എന്നുള്ള ഭാഗത്ത് കൂടുതൽ ക്ലിക്ക് ചെയ്യുക. ക്രോപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിലായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഇല്ലെങ്കിൽ ഇപ്പോൾ കസ്റ്റംസ് എന്നുള്ള ആ ഒരു കസ്റ്റമേഴ്സ് എന്നുള്ള ഭാഗം ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ ഫോട്ടോ ആണ് വന്നിട്ടുള്ളത്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫോട്ടോ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. അപ്പം നമ്മുടെ കൂട്ടുകാരൻ ആരെങ്കിലും വാട്സപ്പ് എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലെ ഫോട്ടോ ആയിരിക്കും. പക്ഷേ അത് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ ആ സെറ്റ് ചെയ്തിട്ടുള്ള പാസ്വേഡ് എവിടെയാണ്, കീബോർഡിൻ്റെ, സോറി, നമ്മളെ വോളിയം കീൻ്റെ ഭാഗത്താണുള്ളത്.
അത് നമ്മൾ എനേബിൾ ചെയ്താൽ മാത്രമേ അത് ഓപ്പൺ ആവുകയുള്ളൂ. ഞാനൊന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് വാട്സപ്പിനെ നമുക്ക് ഈസിയായി ലോക്ക് ചെയ്ത് വെക്കാം. ഒരു കൂട്ടുകാർക്കും മനസ്സിലാവുകയില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം. ബൈ ബൈ.